പച്ച പച്ച എങ്ങനെ പെട്ടകമുണ്ടാക്കി. പച്ച പച്ച എങ്ങനെ പെട്ടകമുണ്ടാക്കി. ദൈവം തന്നൊരു പ്ലാനല്ലേ, ദൈവം തന്നൊരു ബുദ്ധിയല്ലേ, അങ്ങനെ പെട്ടകമുണ്ടാക്കി. ദൈവം തന്നൊരു പ്ലാനല്ലേ, ദൈവം തന്നൊരു ബുദ്ധിയല്ലേ, അങ്ങനെ പെട്ടകമുണ്ടാക്കി. പച്ച പച്ച എങ്ങനെ പെട്ടകമുണ്ടാക്കി. പച്ച പച്ച എങ്ങനെ പെട്ടകമുണ്ടാക്കി. ദൈവം തന്നൊരു പ്ലാനല്ലേ, ദൈവം തന്നൊരു ബുദ്ധിയല്ലേ, അങ്ങനെ പെട്ടകമുണ്ടാക്കി. ദൈവം തന്നൊരു പ്ലാനല്ലേ, ദൈവം തന്നൊരു ബുദ്ധിയല്ലേ, അങ്ങനെ പെട്ടകമുണ്ടാക്കി. അങ്ങനെ പെട്ടകമുണ്ടാക്കി. അങ്ങനെ പെട്ടകമുണ്ടാക്കി. ഈ കുഞ്ഞു പാടിയ പാട്ടിലെ നോഹയുടെ പെട്ടകത്തെപ്പറ്റി ഒരു ചെറിയ വിവരണം ഇവിടെ ചേർക്കുന്നു. ബൈബിൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പ്രയോജനപ്പെടും എന്ന് കരുതുന്നു. പെട്ടകം എന്ന എബ്രായ പദത്തിന്റെ അർത്ഥം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന യാനപാത്രം എന്നാണ്. ഇതിന്റെ അളവുകൾ മുഴത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മുഴം എന്നാൽ 15 ഇഞ്ചസ് ആണ്. ഇനി നോഹയുടെ പെട്ടകത്തെ എടുത്തു നോക്കിയാൽ അത് ഉണ്ടാക്കിയിരിക്കുന്നത് ഗോഫർ മരം കൊണ്ടാണ്. അതിന്റെ നീളം 300 മുഴം, വീതി 50 മുഴം, ഉയരം 30 മുഴം. മുകളിൽ നിന്നും 1 മുഴം താഴെ അതിനൊരു കിളിവാതിലുണ്ടായിരുന്നു. ഇനിയും അതിന്റെ വാതിലുകൾ ഒരു വശത്തായിട്ടാണ് വെച്ചിരിക്കുന്നത്. അത് താഴത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും തട്ടായി തിരിച്ചിരിക്കുന്നു. ഇതാണ് ദൈവം ഏർപ്പാട് കൊടുത്ത പ്രകാരം നോഹയുണ്ടാക്കിയ പെട്ടകത്തിന്റെ ഒരു ഘടന. ഇത് രക്ഷയുടെ പെട്ടകമാണ്. മനുഷ്യന്റെ അതിക്രമങ്ങൾ ഭൂമിയിൽ പെരുകി വന്നപ്പോൾ മാനവരാശിയെ നശിപ്പിക്കാൻ ദൈവം 40 രാവും 40 പകലും ജലപ്രളയം ഉണ്ടാക്കി. ഈ ജലപ്രളയത്തിൽ നശിക്കാതിരിക്കാൻ ദൈവം മനുഷ്യന് കൊടുത്ത ഒരു ഉപാധിയാണ് നോഹയുടെ പെട്ടകം. എന്നാൽ ഭൂമിയിലെ പക്ഷിമൃഗാദികളും നോഹയുടെ കുടുംബവും ഒഴിച്ച് മറ്റാരും ആ പെട്ടകത്തിൽ കയറാൻ തയ്യാറായില്ല. അങ്ങനെ ന്യായവിധിയിൽ നിന്നും മരണത്തിൽ നിന്നും വിശ്വാസിക്ക് രക്ഷ നേടാനുള്ള മാർഗം എന്ന നിലയിൽ പെട്ടകം ക്രിസ്തുവിന്റെ നിഴലാണെന്ന് എബ്രായർ 11:7 1 പത്രോസ് 3:20-21 വാക്യങ്ങളിലും പറയുന്നു. എന്നാൽ ഇന്നും ഈ രക്ഷയുടെ പെട്ടകത്തിൽ കയറാൻ മടി കാണിക്കുന്ന പലരും നമുക്കിടയിലുണ്ട്. ഇനിയും ഈ രക്ഷയുടെ പെട്ടകത്തിൽ കയറാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ സമയം ഇനിയും വൈകിയിട്ടില്ല. മരിക്കുവാൻ മറ്റൊരു യേശു ക്രിസ്തുവില്ല. യേശുവിനെ അറിയാം. രക്ഷയുടെ പെട്ടകത്തിലേക്ക് കയറി നിത്യജീവനിലേക്ക് യാത്ര തിരിക്കാം. ഗോഡ് ബ്ലെസ് യു ഓൾ.